സുഹൃത്തുക്കളെ, നമുക്കിന്ന് കവിതയെക്കുറിച്ച് അല്പം ചിന്തിക്കാം. സംസ്കൃതത്തിലെ മഹാകവി വിശ്വനാഥ അവരുടെ മതപ്രകാരം എന്താണ് കവിത? വാക്യം രസാത്മകം കാവ്യമെന്ന് പറയുന്നു. വാക്യം രസാത്മകം കാവ്യം. ഇപ്പോൾ രസാത്മകമായ വാക്യം ആണ് കാവ്യമെന്ന് പറയുന്നു. ഇപ്പോൾ പദ്യമായാലും ഗദ്യമായാലും അല്ലെങ്കിൽ പൗരാണികമായാലും ആധുനികമായാലും രസാത്മകമായ വാക്യമാണ് കവിത എന്നാണ്. ഇപ്പോൾ ശരിക്കും നമ്മെ രസിപ്പിക്കുന്നതും സന്തോഷിപ്പിക്കുന്നതുമായ ഏത് വാക്യവും കാവ്യമാണെന്നാണ് വിശ്വനാഥ കവിരാജൻ്റെ അഭിപ്രായം. അപ്പോൾ ഇത് കവിതയെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം വേർഡ്സ്വർത്ത് എന്ന മഹാകവി പറഞ്ഞു, പൊയട്രി ഈസ് ദ സ്പോണ്ടേനിയസ് ഓവർഫ്ലോ ഓഫ് പവർഫുൾ ഫീലിങ്സ്. ശക്തമായ വികാരങ്ങളുടെ അനർഗള നിർഗളമായ പ്രവാഹമാണ് കവിതയെന്ന് പറഞ്ഞു. അപ്പോൾ ശക്തമായ വികാരങ്ങളുടെ അനർഗള നിർഗളമായ പ്രവാഹമാണ് കവിത എന്ന് പറയുമ്പോൾ ശരിക്കും കവിതയുടെ ഉത്ഭവം ഫീലിങ്സിൽ നിന്നാണ് അല്ലെങ്കിൽ വികാരത്തിൽ നിന്നാണ്. ശക്തമായ വികാരമാണ് കവിതയായി മാറുന്നത്. എപ്പോൾ നമ്മുടെ വികാരം തീവ്രമാകുന്നു ശക്തമാകുന്നു, അപ്പോൾ നമ്മളിലൂടെ പുറത്തു വരുന്ന വാക്കുകൾ കവിതയാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. അതുപോലെ കവിതയെക്കുറിച്ച് മാത്യു അർണോൾഡ് എന്ന ഇംഗ്ലീഷ് കവിയും വിമർശകനും പറഞ്ഞു, പൊയട്രി അറ്റ് ബോട്ടം ഈസ് ദ ക്രിറ്റിസിസം ഓഫ് ലൈഫ്. ആഴത്തിൽ കവിത ജീവിത വിമർശനമാണ്. അപ്പോൾ ജീവിതത്തിലത്തെ വിമർശിക്കുന്നതാണ് കവിതയെന്ന് മാത്യു അർണോൾഡ്. അതുപോലെ സാമുവൽ ജോൺസൺ, ഇംഗ്ലീഷ് ഭാഷയിൽ ആദ്യമായി നിഘണ്ടു എഴുതിയ മഹാപണ്ഡിതനായ ഡോക്ടർ ജോൺസൺ പറഞ്ഞു കവിതയെക്കുറിച്ച്, പൊയട്രി ഈസ് മെട്രിക്കൽ കോമ്പസിഷൻ. ഇപ്പോൾ വൃത്തനിബദ്ധമായ രചനയാണ് കവിതയെന്ന് പറഞ്ഞു. അപ്പോൾ കവിതയിൽ വൃത്തം വേണം, താളവും ശ്രുതിയും ലയവും എല്ലാം ആവശ്യമാണ്. ഇതെല്ലാം ചേരുമ്പോഴാണ് കവിതയാകുന്നത്. അപ്പോൾ കവിത നമ്മുടെ ആത്മാവിനെ പോഷിപ്പിക്കുന്നു. കാരണം പ്ലേറ്റോ എന്ന മഹാചിന്തകൻ പറഞ്ഞു, നമ്മുടെ ആത്മാവിൻ്റെ പോഷണമാണ് സംഗീതമെന്ന് പറഞ്ഞു. അപ്പോൾ സംഗീതാത്മകമായ കവിതകളൊക്കെ നമ്മുടെ ആത്മാവിനെ പോഷിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കവിയുടെ ലോകത്തിലേക്ക് കടക്കുമ്പോൾ കവി തൊടാത്തതൊന്നുമില്ല. കവിക്ക് തൊടാൻ എല്ലാറ്റിനും അധികാരമുണ്ട്. അതിനെ നമ്മൾ കവി സ്വാതന്ത്ര്യമെന്ന് പറയുന്നു. അപ്പോൾ ഏത് രീതിയിലും കവിതയിലൂടെ നമ്മളിലുണ്ടാക്കുന്നത് ഭാവങ്ങളാണ്, വിവിധ ഭാവങ്ങളാണ്. താളം കൊണ്ടും ഭാവം കൊണ്ടും കവിത നമ്മെ സന്തോഷിപ്പിക്കുന്നു, ആനന്ദിപ്പിക്കുന്നു. കവിതയ്ക്ക് നമോവാഗം.